എസ്എസ്എൽസി ഹയർ സെക്കൻഡറി എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കായി 90+ മൈ ട്യൂഷൻ ആപ്പിൽ പുതിയ അപ്ഡേറ്റ്. വിശദമായ വാർത്തകളിലേക്ക്. കിറ്റ് വിവാദത്തിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷം പ്രതികാരപക്ഷമാകരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അന്നം മുടക്കികൾ ആരാണെന്ന് ജനം തിരിച്ചറിയുമെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. ജനങ്ങൾക്ക് കിറ്റ് നൽകുന്നത് സർക്കാരിന്റെ മേന്മയല്ല കടമയാണെന്ന് മുഖ്യമന്ത്രി. പ്രതിപക്ഷ നേതാവ് പാവങ്ങളുടെ അന്നം മുടക്കിയാണ്. കിറ്റ് വിതരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടക്കുന്നെന്നാരോപിച്ച മുഖ്യമന്ത്രി കമ്മീഷൻ വസ്തുതകൾ തിരിച്ചറിയണമെന്നും ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കി തീരുമാനമെടുക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും അഭ്യർത്ഥിക്കുകയാണ്. വസ്തുതകൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി തീരുമാനമെടുക്കലാണ് ആവശ്യം. അന്നം മുടക്കികൾ ആരെന്നത് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് ഉമ്മൻചാണ്ടി. കിറ്റ് വിതരണം ആരംഭിച്ചത് TM ജേക്കബിന്റെ കാലത്താണെന്നും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. അന്നം മുടക്കികൾ ആരാന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയും. UDF ഗവൺമെന്റ് TM ജേക്കബ് ആണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രി. അങ്ങനെ അന്ന് തൊട്ട് തുടങ്ങിയതാണ്. കിറ്റ് കൊടുത്ത് വോട്ട് നേടാമെന്നത് വ്യാമോഹമാണെന്നും അത് ജനം തിരിച്ചറിയുമെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അന്നം മുടക്കിയത് പിണറായി വിജയനാണ്. കിറ്റ് കൊടുത്ത് വോട്ട് ചെയ്യാമോ വോട്ട് തട്ടാമോ എന്നാണ് ശ്രമിക്കുന്നത്. അന്യന്റെ ചട്ടിയിൽ നിന്ന് അന്നം കൈയിട്ട് വാരുന്നവരെ തുറന്നുകാട്ടുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തതെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അന്യന്റെ ചട്ടിയില് ആഹാരം വാരുന്നവരെ അദ്ദേഹം തുറന്നുകാട്ടാറുണ്ട്. അതല്ലാതെ അദ്ദേഹം ആരുടെയും അന്നം മുടക്കിയായിട്ട് എനിക്കറിയില്ല. വിവാദത്തിൽ പ്രതിപക്ഷ നേതാവിനെ പിന്തുണച്ച് BJP MP സുരേഷ് ഗോപി. രമേശ് ചെന്നിത്തല നിർവഹിച്ചത് പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമായിരുന്നു സ്പ്രിംഗ്ലർ ആയാലും. സ്പ്രിംഗ്ലറിൽ വിഷയമില്ലെന്ന. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24. മുഖ്യമന്ത്രി ഇതേ വിഷയത്തിൽ തന്നെ കോഴിക്കോടും പ്രതികരിച്ചു. ജനങ്ങളുടെ കഞ്ഞിക്കുടി മുട്ടിക്കുന്ന പ്രതിപക്ഷം അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടല്ല, പാവങ്ങളോട് പ്രതിബദ്ധത ഉള്ളതുകൊണ്ടാണ് സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പാവങ്ങളെ കഞ്ഞിക്കുടി മുട്ടിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ പാവമാണ്! അതല്ലേ ചെയ്തു കളഞ്ഞത്? ആ കഞ്ഞിക്കുടി നടക്കട്ടെ എന്ന് വെച്ചത് ആരാ? 18 മാസത്തെ കുടിശ്ശിക ഒന്നിച്ച് LDF സർക്കാർ ഒറ്റ തവണയായും കൊടുത്തു തീർത്തു. സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെതിരെ ഗുരുതര ആരോപണവുമായി സ്വപ്ന സുരേഷിന്റെ മൊഴി. സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ദുരുദ്ദേശത്തോടെ ഫ്ളാറ്റിലേക്ക് വിളിച്ചെന്ന് സ്വപ്ന മൊഴി നൽകിയതായി എൻഫോഴ്സ്മെന്റ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച രണ്ടാംഘട്ട റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ CM രവീന്ദ്രനും ദിനേശൻ പുത്തലത്തും അടങ്ങുന്ന ഒരു സംഘമുണ്ടായിരുന്നുവെന്നും സർക്കാർ പദ്ധതികൾ ടെൻഡറില്ലാതെ ഊരാളുങ്കലിന് നൽകിയതിലൂടെ ബിനാമി പേരുകളിൽ ഇവർ കൈക്കൂലി നേടിയെന്നും സ്വപ്ന പറയുന്നു. സ്വപ്ന സുരേഷിന്റെ മൊഴിയിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച രണ്ടാംഘട്ട റിപ്പോർട്ടിലാണ് സ്പീക്കർ ശ്രീരാമകൃഷ്ണനെതിരെ സ്വപ്ന സുരേഷിന്റെ ഗുരുതര ആരോപണമടങ്ങിയ മൊഴി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പേട്ടയ്ക്കടുത്ത് മരുതം ഫ്ളാറ്റിലേക്ക് സ്പീക്കർ തന്നെ നിരവധി വട്ടം വിളിച്ചിരുന്നതായി സ്വപ്നയുടെ മൊഴിയിലുണ്ട്. മറ്റൊരാളുടെ ഉടമസ്ഥയിലാണ് ഫ്ളാറ്റെങ്കിലും ഇതിന്റെ യഥാർത്ഥ ഉടമ താനാണെന്നും തന്റെ ഒളിസങ്കേതമാണ് ഇതെന്ന് സ്പീക്കർ പറഞ്ഞതായും സ്വപ്ന മൊഴി നൽകി. ഫ്ളാറ്റിലേക്ക് തനിച്ചു പോകാൻ താൻ വിസമ്മതിച്ചിരുന്നു. ഇക്കാരണത്താൽ സ്പീക്കറും ശിവശങ്കറും അടങ്ങുന്ന സംഘം ഷാർജയിൽ ആരംഭിക്കാനിരുന്ന ഒമാൻ മിഡീസ്റ്റ് കോളേജിന്റെ ഷാർജയിലെ ചുമതലയിൽ നിന്നും തന്നെ ഒഴിവാക്കിയെന്നും സ്വപ്ന വെളിപ്പെടുത്തിയതായി ED ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർക്കെതിരെ ശക്തമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി MC ശിവശങ്കർ, CM രവീന്ദ്രൻ, ദിനേശ് പുത്തലത്ത് അടങ്ങുന്ന ഒരു സംഘം ഗൂഢമായി പ്രവർത്തിച്ചിരുന്നു. വിവിധ സർക്കാർ പദ്ധതികൾ ടെൻഡറില്ലാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നൽകിയതിലൂടെ ഇവർ ബിനാമി പേരുകളിൽ ഭീമമായ കൈക്കൂലി നേടിയതായും സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയെന്ന് ED കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സഹിൻ ആന്റണി, 24, കൊച്ചി. മൊഴി എന്ന രൂപത്തിൽ എന്ത് തോന്യാസവും എഴുതി പിടിപ്പിക്കാമെന്ന തരത്തിൽ അന്വേഷണ ഏജൻസികൾ തരം താഴ്ന്നുവെന്ന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളിൽ അന്വേഷണ ഏജൻസികൾ കൊടുത്തതാണ് എന്ന മട്ടിൽ വ്യാജ പ്രചാരണങ്ങൾ പടച്ചുവിടുകയാണെന്നും സ്പീക്കർ വ്യക്തമാക്കി. കേന്ദ്ര ഏജൻസികൾക്കെതിരെ കേരള സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖം രക്ഷിക്കാനുള്ള നീക്കമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ പിടിയിലായതോടെ സർക്കാരിന് മുന്നിൽ മറ്റ് വഴികളില്ലാതായെന്നും അമിത്ഷാ ആരോപിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറി പക്കേ ജാനേ പാസ് ചാരാ ഹീ നഹീ ഹൈ ബഹുത് നേച്ചുറൽ റിയക്ഷൻ ഹൈ മുഴുവൻ ആശ്ചര്യം നഹീ ഹോ റഹാ ഹൈ ഫേസ് സേവിംഗ് കി
പൂറി എക്സസൈസ്. ശബരിമല വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തുമെന്ന് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ്. കേരളത്തിലെ പുതിയ രാഷ്ട്രീയ നേതൃത്വം ബിജെപിയുടേതാവുമെന്നും യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നും രാജ്നാഥ് സിംഗ് തിരുവനന്തപുരത്ത് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേരളത്തിലെത്തിയ രാജ്നാഥ് സിംഗ് വർക്കലയിലെ റോഡ് ഷോയിലും പങ്കെടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന രാഷ്ട്രീയ വിവാദങ്ങളിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് നിലപാട് വ്യക്തമാക്കി. ശബരിമല വിഷയത്തിൽ കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ. റിഗാർഡിംഗ് ശബരിമല, I would like to say we will make legislation for the protection of traditions and practices of Sabarimala. ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കാൻ എൽഡിഎഫിനും യുഡിഎഫിനും കഴിയുന്നില്ലെന്നും ഇരുവരും തെറ്റായ വാഗ്ദാനങ്ങൾ നൽകുന്നുവെന്നും രാജ്നാഥ് സിംഗ് വിമർശിച്ചു. ഇഡിക്കെതിരെ കേസെടുത്തത് നിർഭാഗ്യകരമാണെന്നും രാജ്നാഥ് സിംഗ്. ഇഡി കെ ദ്വാരാ ജോ ഇൻവെസ്റ്റിഗേഷൻ ഹോ റഹി ഹൈ ഉസ്കെ ഖിലാഫ് ജുഡീഷ്യൽ ഇൻക്വയറി സെറ്റപ്പ് കർനെ കാ ഡിസിഷൻ യഹാ കി കാബിനറ്റ് നെ ലിയാ ഹൈ. ദിസ് ഈസ് വെരി അൺഫോർച്ചുനേറ്റ്. കേരളത്തിൽ തീവ്രവാദ കേസുകൾ വർദ്ധിച്ചു വരുന്നത് ഗൌരവത്തോടെ കാണുന്നുവെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. രാജ്നാഥ് സിംഗിന്റെ കേരളത്തിലെ ആദ്യ റോഡ് ഷോ വർക്കലയിൽ നടന്നു. വലിയ ആവേശത്തോടെയാണ് പ്രവർത്തകർ കേന്ദ്രമന്ത്രിയെ സ്വീകരിച്ചത്. തുടർന്ന് ശിവഗിരി മഠത്തിലും രാജ്നാഥ് സിംഗ് സന്ദർശനം നടത്തി. കോട്ടയം, തൃശൂർ, എറണാകുളം എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്ത് രാത്രിയോടെ കേന്ദ്രമന്ത്രി ഡൽഹിക്ക് മടങ്ങും. 24 തിരുവനന്തപുരം. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ശബരിമല വിഷയത്തിലെ ഖേദപ്രകടനം ഏത് സാഹചര്യത്തിലാണെന്ന് മുഖ്യമന്ത്രിയും സിപിഐഎം സംസ്ഥാന കമ്മിറ്റിയും പരിശോധിക്കുമെന്ന് സീതാറാം യെച്ചൂരി. ശബരിമലയിൽ പാർട്ടിയെടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ബൃന്ദ കാരാട്ട് പ്രതികരിച്ചു. ശബരിമലയിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് മുന്നണി നിലപാടെന്ന് സിപിഐ നേതാവ് വാനിരാജ പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും വിശ്വാസം സംരക്ഷിക്കുമെന്നതാണ് എൽഡിഎഫ് നിലപാടെന്ന് എൻസിപി സംസ്ഥാന അധ്യക്ഷൻ ടി പി പീതാംബരൻ വ്യക്തമാക്കി. Of the cabinet, the chief minister said that he informed out from his minister why he said it and what he said, so let that come. It is before the court, so there is no question now of any of us saying. We have to wait what the court says. ഇടതുപക്ഷ മുന്നണിയുടെ ആ നിലപാടിന്റെ അപ്പുറത്തേക്ക് മുഖ്യമന്ത്രി വിശദീകരിച്ച ഏറ്റവും അവസാനം വിശദീകരിച്ച നടപടി ആ വിശദീകരണത്തിൽ നിന്നും വ്യത്യസ്തമായി എനിക്കൊന്നും പറയാനില്ല. ശബരിമല വിഷയത്തിൽ എൽഡിഎഫിന്റെ ഗവൺമെന്റ് അതിന്റെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനകത്ത് എല്ലാ വിഭാഗത്തിന്റെയും വിശ്വാസം ആചാരങ്ങളെല്ലാം സംരക്ഷിക്കുമെന്ന് ഉറപ്പിച്ചിട്ടാണ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്. തൃശൂർ പൂരം ജനപങ്കാളിത്തത്തോടെ നടത്താൻ അനുമതി. കളക്ടറുടെ അധ്യക്ഷതയിൽ പൂരം സംഘാടക സമിതിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. എക്സിബിഷനിലും സന്ദർശകർക്ക് നിയന്ത്രണമുണ്ടാകില്ല. പൂരം എല്ലാ പ്രൌഢിയോടെയും ആചാര അനുഷ്ഠാനങ്ങളോടെയും നടക്കുമെന്ന് മന്ത്രി വി എസ് സുനിൽകുമാർ 24നോട് പറഞ്ഞു. പൂരം എക്സിബിഷന് 200 പേർക്ക് അനുമതി നൽകുമെന്ന ഉദ്യോഗസ്ഥതല തീരുമാനത്തോടെയാണ് പൂരം നടത്തിപ്പ് സംബന്ധിച്ച അനിശ്ചിതത്വമുണ്ടായത്. പൂരം എക്സിബിഷന് നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ പൂരവും എക്സിബിഷനും ഉപേക്ഷിക്കുമെന്ന് സംഘാടക സമിതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രി വി എസ് സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ദേവസ്വം ബോർഡ് ഓഫീസിൽ യോഗം ചേർന്നത്. സംഘാടക സമിതിയുടെ ആശങ്കകൾ പരിഹരിച്ചതോടെ പൂരം നടത്തിപ്പിൽ തീരുമാനമായി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് പൊലിമ ചോരാതെ പൂരം നടത്തുമെന്ന് മന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു. തൃശ്ശൂർ പൂരത്തിന് ഒരു തടസ്സമില്ല. തൃശ്ശൂർ പൂരം കഴിഞ്ഞ ഏത് കാലങ്ങളിൽ നടക്കുന്ന പോലെ അതിൻ്റെ എല്ലാ പ്രൗഢിയോടും ആചാരാനുഷ്ഠാനങ്ങളും ഒരു മുടക്കം കൂടാതെ നടത്താൻ ഞങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് തീരുമാനിച്ചിട്ടാണ്. തൃശ്ശൂർ പൂരം മുടക്കാൻ പോകുന്നു എന്ന് പറയുന്നത് വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വെറും ആരോപണം മാത്രമാണ്. ആനകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകില്ല എന്ന് ദേവസ്വം ബോർഡ് പ്രതിനിധികളും പ്രതികരിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡും വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുകയുണ്ടായി. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷകരമാണ്. എല്ലാം ഭംഗിയായിട്ട് നടക്കും പൂരത്തിൻ്റെ കാര്യത്തിൽ. ആനകളുടെ കാര്യത്തിലായാലും കാണാൻ വരുന്നവരെ സംബന്ധിച്ചായാലും എല്ലാം ഭംഗിയായിട്ട് നടക്കും. ദേവസ്വം ബോർഡിനോ പാറയമ്പക്കാവിനോ തിരുവമ്പാടിക്കോ പൂര കമ്മിറ്റിക്കോ യാതൊരു ആശങ്കയില്ല പൂരം നടക്കുന്ന. ആശയക്കുഴപ്പത്തിനിടയാക്കിയ DMOയുടെ കത്ത് പിൻവലിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. തൃശൂർ പൂരം തടസ്സപ്പെടുത്താൻ നീക്കം നടക്കുന്നുവെന്നാരോപിച്ച് തൃശൂരിലെ UDF സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ സത്യഗ്രഹം അനുഷ്ഠിക്കാനിരിക്കെയാണ് തീരുമാനം. തൃശൂർ പൂരത്തെക്കുറിച്ചുള്ള നാളുകൾ നീണ്ട അനിശ്ചിതത്വത്തിന് വിരാമമായിരിക്കുന്നു. ഇനി ലോകമെമ്പാടുമുള്ള പൂരപ്രേമികൾ കാത്തിരിക്കുന്നത് ദൈ തെക്കേ ഗോപുര നട തള്ളി തുറന്നുള്ള പൂര വിളംബരത്തിനായാണ്. തെക്കേ ഗോപുര നടയിൽ നിന്നും ക്യാമറമാൻ ബിനീഷ് ബാബുരാജിനൊപ്പം പ്രവിതാലക്ഷ്മി 24. ആഴക്കടൽ മത്സ്യബന്ധന കരാറിനെക്കുറിച്ച് ആശങ്കയറിയിച്ച് ആലപ്പുഴ ലത്തീൻ അതിരൂപത. കേന്ദ്ര ഫിഷറീസ് വകുപ്പും മന്ത്രിയും ആലപ്പുഴ ലത്തീൻ രൂപത ബിഷപ്പും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം സംസ്ഥാനം ഒപ്പുവെച്ച കരാറിന് കേന്ദ്ര അനുമതി ഇല്ലെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ
ആഴക്കടൽ മത്സ്യബന്ധന കരാർ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന മുഖ്യ പ്രചരണായുധമാണ്. ഇതിനിടയിലാണ് സർക്കാരിനെ വീണ്ടും വെട്ടിലാക്കി ഈ കരാറിൽ ആശങ്ക പ്രകടിപ്പിച്ച് ആലപ്പുഴ ലത്തീനതിരൂപതയും രംഗത്തെത്തിയിരിക്കുന്നത്. കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി ഗിരിരാജ് സിംഗും ആലപ്പുഴ ലത്തീനതിരൂപത ബിഷപ്പ് ജെയിംസ് ആനാമ്പറമ്പിലുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ആശങ്ക ഞങ്ങൾ പങ്കുവച്ചു, അദ്ദേഹം വിശദീകരിക്കുവാൻ, അതുപോലെ തന്നെ ഈ സാധാരണ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളി പ്രശ്നങ്ങൾ ഉൾക്കൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം EMCCയുമായി സർക്കാർ ഒപ്പുവെച്ച ധാരണാപത്രത്തിന് കേന്ദ്രാനുമതിയില്ലെന്നും മത്സ്യത്തൊഴിലാളികൾക്ക് ദോഷകരമായ നടപടി ഉണ്ടാകില്ലെന്നും ഫിഷറീസ് വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. राज्य सरकार किसी से अनुमति लेना चाहे, किसी से MOU करना चाहे, ये अधिकार भारत सरकार नहीं देगी मछुआरों के कॉस्ट पर. നേരത്തെ ആഴക്കടൽ മത്സ്യബന്ധന കരാറിലുള്ള ആശങ്ക പ്രകടിപ്പിച്ച് ലത്തീൻ കത്തോലിക്ക കൊല്ലം രൂപത ഇടയലേഖനം ഇറക്കിയിരുന്നു. 24 ആലപ്പുഴ. ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കൊല്ലം രൂപത. പൊയ്മുഖം അഴിഞ്ഞു വീഴുമ്പോഴും മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും നുണകൾ പറയുന്നു. ബിഷപ്പിനെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം അപക്വവും അടിസ്ഥാനരഹിതവുമാണെന്നും വിമർശനം. മുഖ്യമന്ത്രിയുടെയും മേഴ്സിക്കുട്ടിയമ്മയുടെ നിലപാട് ജനാധിപത്യത്തിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നതാണ്. നിരർത്ഥക ന്യായീകരണങ്ങൾ നിരത്തുന്നതിനു പകരം ഇരുവരും മാപ്പ് പറയണമെന്നും കൊല്ലം രൂപത അൽമായ കമ്മീഷൻ ആവശ്യപ്പെട്ടു. മക്കൾ നീതി മയ്യത്തിന് CPIയുമായി രാഷ്ട്രീയ ഐക്യമുണ്ടാക്കാൻ കഴിയാത്തത് സീതാറാം യെച്ചൂരിയുടെ മുൻവിധി കാരണമെന്ന് കമൽഹാസൻ. നിരവധി തവണ ചർച്ചയ്ക്ക് ശ്രമിച്ചെന്നും തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെ സീതാറാം യെച്ചൂരി വില കുറച്ചു കണ്ടുവെന്നും കമൽഹാസൻ 24 നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് പ്രതികരണം. കേരളത്തിലെ പോലെയല്ല തമിഴ്നാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പരസ്യമായി കോടികൾ വാങ്ങിയാണ് CPIM മുന്നണിയിൽ ചേർന്നതെന്ന് നടൻ കമൽഹാസൻ പറഞ്ഞു. DMKയിൽ നിന്ന് 25 കോടി രൂപ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കൈപ്പറ്റി. റൊട്ടിയും ബണ്ണും മാത്രം ആഗ്രഹിക്കുന്ന സഖാക്കൾ ഇങ്ങനെയായതിൽ വിഷമമുണ്ടെന്നും കമൽഹാസൻ. ഇവിടെ ഓപ്പൺലി ചെക്ക് വാങ്ങിച്ചു, ചെക്ക് വാങ്ങിച്ചു എന്നുള്ള മാത്രമാണ് ഗൗരവം. പക്ഷെ കാശ് വാങ്ങിച്ചു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അത് റൊട്ടിയും ബണ്ണും അല്ലാതെ വേറൊന്നും പ്രതീക്ഷിക്കാത്ത കോമ്രേഡ്സ് ഇങ്ങനെ ആയത് എനിക്ക് ഒരു വിഷമമുണ്ട്. തമിഴ്നാട്ടിലെ രണ്ടുപേരും തമ്മിൽ ഒരു 25 കോടിയാണ്, 25 അത് ഒരു ഫണ്ടിങ്ങാണ്. എന്നാലും എനിക്കത് യോജിച്ചില്ല. ഇസത്തിൽ മുറുകെ പിടിച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയില്ല. കമ്മ്യൂണിസത്തോളം തന്നെ പ്രധാനമാണ് മിതവാദമെന്നും കമൽഹാസൻ പറഞ്ഞു. ഈ ഇസം പിടിച്ചു നിൽക്കുന്ന അല്ല സെൻട്രിസം. ദാറ്റ് ഈസ് ദ ക്വാളിറ്റി ഓഫ് സെൻട്രിസം. ദാറ്റ് ഈസ് വൈ സെൻട്രിസം ഈസ് ഗോയിങ് ടു ബി ആസ് ഇമ്പോർട്ടന്റ് ആസ് കമ്മ്യൂണിസം. DMK സ്ഥാനാർത്ഥിയായ MK സ്റ്റാലിനെ വിശ്വസിക്കാൻ പറ്റില്ലെന്നും ഭരണം തിരിയുന്നിടത്തേക്ക് അവർ തിരിയുമെന്നും കമൽഹാസൻ 24നോട് പറഞ്ഞു. 24 കോയമ്പത്തൂർ. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കപ്പെടണമെന്ന് ജോസ് കെ മാണി. ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നതിൽ വ്യക്തത വേണം. ലവ് ജിഹാദ് ഉണ്ടെന്നോ ഇല്ലെന്നോ താൻ പറഞ്ഞിട്ടില്ല. അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ജോസ് കെ മാണി പ്രതികരിച്ചു. സി എന്റെ നിലപാടല്ല ചോദിച്ചത്, എന്നോട് ചോദിച്ചു ഇങ്ങനെ ഒരു സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം പറഞ്ഞു ഞാൻ ഉണ്ടെന്ന്. ഈ പറയുന്ന ലവ് ജിഹാദ് ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. പക്ഷേ അങ്ങനെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആ സംശയം തീർക്കണം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നോട് ചോദിച്ചത് ഇങ്ങനെ സംശയങ്ങളുണ്ട്, ആ സംശയങ്ങൾ അതിനെന്താണ് മറുപടി? അപ്പൊ പറഞ്ഞു ഇത് ഉണ്ടെന്നോ ഇല്ലെന്നോ ഉള്ളതല്ല, പക്ഷെ എന്തെങ്കിലും സംശയങ്ങൾ സമൂഹത്തിനുണ്ടെങ്കിൽ അത് ആ സംശയങ്ങൾ അത് തീർപ്പാക്കണം, അല്ലെങ്കിൽ ആ സംശയങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിച്ച് നോക്കുക. വിശുദ്ധ വാരത്തിന് തുടക്കം കുറിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഓശാന ഞായറാഴ്ച ആചരിച്ചു. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവ വിശ്വാസികൾ ഓശാന ആചരിച്ചത്. സത്യത്തെ പിന്തുണയ്ക്കുക എന്നതാണ് പുതിയ കാലത്ത് സഭയുടെ ദൗത്യമെന്ന് ഫ്രാൻസിസ് മാർപാപ്പ ഓശാന ദിന സന്ദേശത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ കുരുത്തോല പ്രദക്ഷിണവും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ക്രൈസ്തവ വിശ്വാസികൾ കോശാന ദിനം. എളിമയുടെ മാതൃക നൽകി ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന ക്രിസ്തുവിനെ ജനങ്ങൾ ഒലിവിൻ ചില്ലകളേന്തി ഓശാന പാടി വരവേറ്റുവെന്നാണ് വിശ്വാസം. എറണാകുളം സെന്റ് മേരീസ് ബസലിക്ക കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ഓശാന തിരുക്രമങ്ങൾക്ക് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾമാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആഘോഷങ്ങൾ സുവിശേഷാധിഷ്ഠിതമാകണമെന്ന് ഓശാനതര സന്ദേശത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന പ്രാർത്ഥനകൾക്ക് മലങ്കര കത്തോലിക്ക സഭാധ്യക്ഷൻ ബെസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാബ നേതൃത്വം നൽകി. പുത്തൻകുരിശ് കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് യാക്കോബായ സഭ ശ്രേഷ്ഠ കാതോലിക്ക ബെസേലിയോസ് തോമസ് പ്രഥമൻ ബാബ നേതൃത്വം നൽകി. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ ലത്തീന തിരുവപദ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഓശാന തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഓശാന ദിനാചരണത്തോടെ വിശുദ്ധവാരത്തിനും തുടക്കമായി. ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ അനുസ്മരിക്കുന്ന പെസഹ, കുരിശുമരണത്തിന്റെ സ്മരണയിൽ ദുഃഖവെള്ളി, ഉയർപ്പനുസ്മരിക്കുന്ന ഈസ്റ്റർ എന്നീ ആചരണങ്ങളിലേക്കും ഇതോടെ വിശ്വാസികൾ കടക്കും. തുടരുകയാണ്. മലപ്പുറം എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിൽ ക്രമക്കേട് കണ്ടെത്തി. ബാങ്കിൽ 110 കോടി രൂപയുടെ അനധികൃത നിക്ഷേപമാണ് കണ്ടെത്തിയത്. പണമിടപാടിൽ ക്രമക്കേടുണ്ടെന്ന ഓഡിറ്ററുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്. യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കിൽ 10 വർഷത്തിനിടെ 1000 കോടിയോളം രൂപയുടെ ഇടപാടുകൾ നടത്തിയതായാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ജീവിച്ചിരിപ്പില്ലാത്തവരുടെ പേരിലും ബാങ്കിൽ അനധികൃത നിക്ഷേപം കണ്ടെത്തി. നോട്ട് നിരോധന കാലത്തും വലിയ തോതിൽ അനധികൃത പണമിടപാടുകൾ ബാങ്കിൽ നടന്നതായും ഉദ്യോഗസ്ഥർക്ക് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. പണമിടപാടിൽ ക്രമക്കേടുണ്ടെന്ന ഓഡിറ്ററുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്. ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് പുറമെ ഭരണസമിതി അംഗങ്ങൾക്കെതിരെയും അന്വേഷണത്തിന് ആദായ നികുതി വകുപ്പ് ശുപാർശ ചെയ്തിട്ടുണ്ട്. ബാങ്ക് മുൻ സെക്രട്ടറിയും ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ വി കെ ഹരികുമാറിന്റെ വീട്ടിലും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. നിരവധി രേഖകൾ വിശദമായ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ബാങ്ക് ഇടപാടുകൾ സുതാര്യമാണെന്നും വിവരങ്ങൾ മൊഴിയായി ആദായ നികുതി വകുപ്പിന് നൽകിയിട്ടുണ്ടെന്നുമാണ് ബാങ്ക് സെക്രട്ടറിയുടെ വിശദീകരണം. ക്രമക്കേട് കണ്ടെത്തിയതായി ആരും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നും സെക്രട്ടറി അറിയിച്ചു. ഷഹദ് റഹ്മാൻ, 24 തിരൂർ. രാജ്യത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും കോവിഡ് കേസുകൾ 62,000 കടന്നു. 24 മണിക്കൂറിനിടെ 312 പേർ കൂടി മരിച്ചതോടെ ആകെ മരിച്ചവരുടെ എണ്ണം 1.61 ലക്ഷം കടന്നു. കോവിഡ് ജാഗ്രത കൈവിടാൻ പാടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് 62,714 പ്രതിദിന പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെ നിലവിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 486,000 കടന്നു. പ്രതിദിന പോസിറ്റീവ് കേസുകളോടൊപ്പം രോഗമുക്തി നിരക്ക് 94.59% കുറഞ്ഞതും രാജ്യത്ത് ഏറെ ആശങ്ക ഉയർത്തുന്നു. കോവിഡിൽ ജാഗ്രത കൈവിടരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു. അതോടൊപ്പം കോവിഡ് സാഹചര്യത്തിൽ രാജ്യം കടന്നുപോയ വഴികൾ പ്രധാനമന്ത്രി അനുസ്മരിക്കുകയും ചെയ്തു. അതിരൂക്ഷ കോവിഡ് വ്യാപനമുള്ള 12 സംസ്ഥാനങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി നിർദ്ദേശിച്ചു. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മഹാരാഷ്ട്രയിൽ ഇന്നു മുതൽ രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്തും. രാത്രി 8 മണി മുതൽ രാവിലെ 7 മണി വരെ ഷോപ്പിംഗ് മാളുകൾ അടഞ്ഞുകിടക്കും. മാസ്ക് ധരിക്കാത്തവരിൽ നിന്നും ഈടാക്കുന്ന പിഴത്തുക 200-500 രൂപയാക്കി ഉയർത്തി. മഹാരാഷ്ട്രയ്ക്ക് പുറമെ പഞ്ചാബ്, ഗുജറാത്ത്, ഡൽഹി എന്നിവിടങ്ങളിലും നിയന്ത്രണങ്ങൾ കർശനമാക്കി. രാജ്യതലസ്ഥാനത്ത് വിവാഹ ചടങ്ങുകളിലും മറ്റു പൊതുപരിപാടികളിലും പങ്കെടുക്കുന്നവരുടെ എണ്ണം പരിമിതപ്പെടുത്തി. ചെന്നൈയിൽ കോവിഡ് ബാധിച്ച് മലയാളി ദമ്പതികൾ മരണമടഞ്ഞു. രോഗലക്ഷണമുണ്ടായിട്ടും ചികിത്സ തേടാങ്ങിയതാണ് മരണകാരണം. രോഗവ്യാപനം ഉയർന്ന സാഹചര്യത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ പൊതുയിടങ്ങളിലുള്ള ഹോളി ആഘോഷ പരിപാടികൾക്ക് വിലക്കേർപ്പെടുത്തി. അതേസമയം രാജ്യത്ത് ആകെ വാക്സിൻ സ്വീകരിച്ചവരുടെ എണ്ണം 6 കോടി കടന്നു. 24 ഡൽഹി. സംസ്ഥാനത്ത് 2216 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 24 മണിക്കൂറിടെ 47,000-ൽ സാമ്പിളുകളാണ് പരിശോധിച്ചത്. 1853 പേർ രോഗമുക്തി നേടി. 4.69% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. 12 മരണങ്ങൾ കൂടി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണം 4,579. ആലപ്പുഴ ഹരിപ്പാട് വിയപുരത്ത് പമ്പയാറ്റിൽ കുളിക്കാനിറങ്ങിയ 3 യുവാക്കൾ മുങ്ങിമരിച്ചു. സുഹൃത്തിന്റെ വീട്ടിലെത്തിയ കരുനാഗപ്പള്ളി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. മൃതദേഹങ്ങൾ ഹരിപ്പാട് ആശുപത്രിയിലേക്ക് മാറ്റി. പമ്പയാറ്റിൽ കുളിക്കാനിറങ്ങിയ കരുനാഗപ്പള്ളി സ്വദേശികളായ സജാദ്, ശ്രീജിത്ത്, ഹനീഷ് എന്നീ യുവാക്കളാണ് മുങ്ങിമരിച്ചത്. ഹരിപ്പാട് വിയപുരം തള്ളിപ്പോക്ക് സമീപമുള്ള അമ്പലക്കടവിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം.
വെള്ളത്തിലിറങ്ങിയ മൂന്നുപേരും ഒഴുക്കിൽപ്പെട്ട് കാണാതാകുകയായിരുന്നു. ഇതേ തുടർന്ന് ഇവർക്കൊപ്പമെത്തിയ സുഹൃത്തുക്കളായ ആരിസ, സുജിത്ത് എന്നിവരാണ് വിവരം പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിച്ചത്. ഏറെ നേരം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൂന്നുപേരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ഇതിൽ ഒരാൾക്ക് ജീവനുണ്ടായിരുന്നെങ്കിലും ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ മരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ ഹരിപ്പാട് ആശുപത്രിയിലേക്ക് മാറ്റി. കോവിഡ് പരിശോധനയ്ക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. 24 ആലപ്പുഴ. വിദ്യാഴത്തിന് ഇനി 8 നാൾ. കേരള ബാറ്റിൽ പവേർഡ് ബൈ ആയുർലീവ് കരളിനോളം ആയുസ്. കേരള ബാറ്റിൽ 24 സംഘടിപ്പിച്ച അഭിപ്രായ സർവേയുടെ ആദ്യഘട്ടത്തിൽ ഇടതുമുന്നണിക്ക് മുൻതൂക്കം. ആദ്യഘട്ടത്തിലെ 50 സീറ്റുകളിൽ 28 LDFനും 19 UDFനും മുന്നേറ്റമുണ്ടാകുമെന്നാണ് സർവേ പ്രവചനം. തൃത്താലയിലും ഒറ്റപ്പാലത്തും ചിറ്റൂരിലും ഇരുമുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്. NDAക്ക് ഒരിടത്തും മുൻതൂക്കമില്ല. സ്ക്രീനിലേക്ക് ആദ്യം വഞ്ചി തുഴഞ്ഞെത്തിയത് അതിനിർണായകമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മഞ്ചേശ്വരത്തെ ഫലസൂചന. പ്രേക്ഷകർക്ക് കാണാം, വള്ളം തുഴഞ്ഞെത്തുന്നു മഞ്ചേശ്വരത്ത്. ഒരു നേരിയ മുൻതൂക്കം UDFനുണ്ട്. തൊട്ടു പിന്നാലെ കെ സുരേന്ദ്രൻ BJP, അതിന് തൊട്ടു പിന്നാലെ വി വിരമേശുണ്ട്. കാസർഗോഡ് ജില്ലയിലെ 5 മണ്ഡലങ്ങളിൽ 3 LDFഉം 2 UDFഉം മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ കണ്ണൂരിലെ 12 ഇടത്തേക്ക് തന്നെ ആയിരിക്കുമെന്നാണ് സർവേ മുന്നോട്ട് വയ്ക്കുന്ന പ്രവചനം. 24 കേരള മെഗാ പ്രീ പോൾ സർവേ ഫലം ദാ വരുന്നു. Now the result on display. അദീഷൻ പാച്ചൻ, അദീഷൻ പാച്ചൻ അട്ടിമറി. വയനാട്ടിൽ 2 LDFനും 1 UDFനുമാണ് മുൻതൂക്കം. MV ശ്രേയസ്കുമാർ അനുകൂലമായിരുന്നു കൽപ്പറ്റ മണ്ഡലത്തിൽ, പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം നടക്കുന്ന പോരാട്ടമാണ്, എന്തും സംഭവിക്കാം. മലപ്പുറത്തെ ലീഗ് കോട്ടകളിൽ ഇടതുപക്ഷത്തിന് ഇത്തവണയും ഇളക്കമുണ്ടാക്കാനാകില്ലെന്നാണ് അഭിപ്രായ സർവേ നൽകുന്ന സൂചന. ജില്ലയിലെ 16 സീറ്റുകളിൽ 12 UDFനൊപ്പം നിൽക്കുമ്പോൾ 4 ഇടതുപക്ഷത്തിനാണ് മുൻതൂക്കം. പടക്കുതിരയോ പറക്കും കുതിരയോ, and the result is on the screen. KT ജലീൽ തന്നെയായിരിക്കും തവനൂർ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് എത്തുക എന്ന് 24 കേരള മെഗാ പ്രീ പോൾ സർവേ പറയുന്നു. പാലക്കാട്ടെ തൃത്താലയിലും ഒറ്റപ്പാലത്തും ചിറ്റൂരിലും ഇരുമുന്നണികളും ഒപ്പത്തിനൊപ്പമാണെന്നാണ് അഭിപ്രായ സർവേയുടെ പ്രവചനം. ഒപ്പത്തിനൊപ്പം എന്ന കണക്കിൽ MB രാജേഷും ഒപ്പം VT ബൽറാമും നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 24 ഗവേഷണ വിഭാഗം സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിലെ 70,000 വോട്ടേഴ്സിനെ നേരിൽ കണ്ടാണ് അഭിപ്രായ സർവേ നടത്തിയത്. സർവേയുടെ 2ാം ഘട്ടം നാളെ വൈകിട്ട് 6 മുതൽ 24 തത്സമയം സംപ്രേഷണം ചെയ്യും. റിസർച്ച് ഡെസ്ക്, 24. പബ്ലിക് സർവീസ് കമ്മീഷനെ പാർട്ടി സർവീസ് കമ്മീഷനാക്കിയ പിണറായി സർക്കാർ യുവാക്കളുടെ തൊഴിൽ സ്വപ്നങ്ങൾ തകർത്ത് കളഞ്ഞുവെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. തൃശൂർ കൊടാലിയിൽ പുതുക്കാട് മണ്ഡലം NDA സ്ഥാനാർത്ഥി A. നാഗേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്മൃതി ഇറാനി. അയ്യപ്പ ഭക്തരെ വേട്ടയാടിയ സർക്കാരിനെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളും ദൈവങ്ങളും ഒരുപോലെ കൈവിടുമെന്ന് മന്ത്രി പറഞ്ഞു. ഇടത് സർക്കാർ ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ അഴിമതി നടത്തിയപ്പോൾ കോൺഗ്രസ് ആകട്ടെ കടലിൽ ചാടി മുങ്ങിത്തപ്പുകയായിരുന്നെന്ന് രാഹുലിനെ പരിഹസിക്കാനും സ്മൃതി ഇറാനി മറന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണ കള്ളക്കടത്തിന്റെ കേന്ദ്രമായി മാറിയിട്ടും തനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയെന്നും സ്മൃതി ഇറാനി ചോദിച്ചു. കോവിഡ് കാലത്ത് കേന്ദ്രം നൽകിയ അരി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യാതെ പൂഴ്ത്തിവെച്ചത് അങ്ങേയറ്റം ലജ്ജാകരമാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. Did injustice even in the distribution of ration meant for poor families so they could tide by the challenge of COVID-19. ചടങ്ങിൽ എ നാഗേഷിന്റെ പ്രചാരണ ഗാനം സ്മൃതി ഇറാനി പ്രകാശനം ചെയ്തു. 24 തൃശൂർ. വോട്ടെടുപ്പിന് 8 മാത്രം ശേഷിക്കെ ആലപ്പുഴ ബീച്ചിൽ നിന്നുള്ള ചില പ്രതികരണങ്ങളിലേക്കാണ് ഇനി. ഇലക്ഷനിൽ LDF അധികാരത്തിൽ വരും, തീർച്ചയായിട്ടും തുടർഭരണം ഉണ്ടാകുമെന്ന് പറയാൻ ഒക്കത്തില്ല. തുടർഭരണം ഉണ്ടാകുമെന്ന് അതിനെ കുറിച്ച് എല്ലാവരും സംശയം. എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. പാവപ്പെട്ടവർക്കാണെങ്കിലും എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കാം, പട്ടിണിയില്ലാതെ. അതുകൊണ്ട് റേഷൻ കടയിൽ നിന്നൊക്കെ എല്ലാ സാധനങ്ങളും കിട്ടുന്നില്ലേ. തുടർഭരണം ഉണ്ടാകും. അവരെ വികസനം വെച്ച് അവർ അഴിമതി കാണിച്ച പാലം വരെ 6 കൊണ്ട് അവർ വെളിയാക്കി. ഇവര് അധികാരത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യം നമ്മൾ നോക്കാണ്ട് ഇത്തവണ വെച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല. കട്ടക്കെട്ടൊക്കെ ഇരിക്കും അവർ. ആ പെൻഷൻ വരെ കിട്ടേണ്ട ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല സൗകര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ തെറ്റു പറയത്തില്ല. ചെയ്തത് ചെയ്തെന്ന്.
നമ്മൾ ഒരിക്കലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. നല്ല രീതിയിലാണ് ഈ ഭരണം, നല്ല രീതിയിലാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വരും, 81 സീറ്റ് കോൺഗ്രസ് കാണും, 81 സീറ്റ് കോൺഗ്രസ് വരും. ആ അത് പോയി, അതെല്ലാം അഴിമതി കൊണ്ട് പോയില്ലേ? ആ സ്വർണം എന്തെല്ലാം അഴിമതിയാണ്, അഴിമതിയേ ഉള്ളു. ഈ സർക്കാർ ഓണം മുതൽ ജനങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്തെന്ന് പറഞ്ഞ്, പിന്നെ ഇപ്പം ഈ ജനങ്ങൾക്ക് പിന്നെ രണ്ട് പ്രാവശ്യം കറണ്ട് ചാർജ് അടിച്ചേൽപ്പിച്ച് ഈ കിറ്റ് കൊടുത്തെന്നുള്ള പേരേ ഉള്ള ജനങ്ങൾ അതിൽ കൂടുതൽ പൈസ കറണ്ട് ചാർജിൽ കൂടുതൽ മുതലാക്കി പറയുമ്പോൾ സർക്കാർ കിറ്റ് കൊടുത്തെന്നാണ് പറയുന്നത്. LDFന് തുടർഭരണം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം വെച്ചാൽ ഭരണത്തിൻ്റെ മികവ് തന്നെ. ആ തവണ തീർച്ചയായിട്ടും ഒരു LDF തുടർഭരണം ഉണ്ടാവും എന്ന് തന്നെയാണ്. അത് തന്നെ, കാരണം നല്ല ഭരണം അവരാണ് കാഴ്ചവെക്കുന്നത്. നല്ല മത്സരമാണ് എല്ലായിടത്തും നടക്കുന്നത്, എല്ലായിടത്തും ഭയങ്കര ശക്തിയായ മത്സരം നടക്കുന്നത്. നല്ല ഇപ്പൊ നല്ല മത്സരം എല്ലായിടത്തും നടക്കണം. അത് സംശയമാണ്, സംശയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യ ട്രെൻഡല്ല, ഇപ്പൊ ട്രെൻഡ് മാറിയിട്ടുണ്ട്, എല്ലായിടത്തും മത്സരം മുറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർ ഭരണം സംശയമാണ്. ആദ്യം എല്ലാ ട്രെൻഡല്ല, ഇപ്പൊ ട്രെൻഡ് മാറി തന്നെ ഉണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹം. ആ കാരണം എല്ലാം കൊണ്ടും എല്ലാവർക്കും സാധാരണക്കാർക്ക് നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഉണ്ടായ നല്ല. തെരഞ്ഞെടുപ്പിൽ പ്രമുഖ സ്ഥാനാർത്ഥികൾക്ക് തലവേദനയായി അപരന്മാർ മത്സരിക്കാൻ എത്താറുണ്ട്. എന്നാൽ പാലായിൽ സ്ഥാനാർത്ഥികൾക്കായി വോട്ട് പിടിക്കാൻ ചില അപരന്മാർ പ്രചാരണ രംഗത്ത് സജീവമാണ്. ആ കാഴ്ചകളിലേക്ക്. സ്ഥാനാർത്ഥികൾക്ക് പാരയാകുന്ന അപരന്മാരല്ല ഇവർ, സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മുഖസാദൃശ്യമുള്ള മിമിക്രി കലാകാരന്മാരാണ്. പ്രചാരണവുമായി സ്ഥാനാർത്ഥി എത്തുന്നതിന് മുന്നേ കവലകളിൽ ആളെ കൂട്ടാനായി ഈ അപരന്മാർ രംഗപ്രവേശം ചെയ്യും. പാലായിൽ LDF UDF മുന്നണികളുടെ പ്രചരണത്തിനായി മിമിക്രി കലാകാരന്മാർ രംഗത്തുണ്ട്. കോവിഡ് കാലത്തെ പ്രതിസന്ധികൾ ഇനിയും മറികടക്കാത്ത കലാകാരന്മാർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണം കയ്യിൽ കിട്ടിയ ചാകരയാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് 8-10 ദിവസം ഉണ്ട്, 8-10 ദിവസം ഞങ്ങൾ അടിച്ചങ്ങ് പൊളിക്കുകയാണ്. ഞങ്ങളൊരു ചാകരക്കാരമായിട്ട് കാണുകയാണ്. വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് പരിപാടി ഗംഭീരമാക്കുന്നതിനപ്പുറം ഇവർക്ക് മറ്റ് ചിന്തകളില്ല. പക്ഷേ ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ട് കേട്ടോ, അത് ഞങ്ങളിവിടെ പറയുന്നില്ല. പക്ഷേ നമ്മൾ ആര് ജയിക്കും തോക്കുന്നു എന്നുള്ള നമ്മുടെ വിഷയമല്ല, നമ്മൾ ചെയ്യുന്ന തൊഴിൽ ആത്മാർത്ഥതയോടെ ചെയ്യുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വിരസമായ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കപ്പുറം കലാപരിപാടികൾ നാട്ടുകാരും നന്നായി ആസ്വദിക്കുന്നുണ്ട്. ക്യാമറമാൻ രാജീവിനൊപ്പം എബിൻ ജോസ്, 24 പാല. വീണ്ടും 24 റൗണ്ടപ്പിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലം എല്ലായ്പ്പോഴും ചൂട് കാലം കൂടിയാണ്. രാഷ്ട്രീയ ചൂടിനൊപ്പം അന്തരീക്ഷത്തിലെ ചൂട് കൂടിയാകുമ്പോൾ കാര്യങ്ങൾ ഇത്തിരി കഷ്ടമാണ്. പൊരിവേലിൽ എല്ലായിടങ്ങളിലും ഓടിയെത്തുകയാണ് സ്ഥാനാർത്ഥികൾക്ക് മുന്നിലെ വെല്ലുവിളി. എന്നാൽ പ്രവർത്തകരുടെ ആവേശത്തിന് മുന്നിൽ ചൂട് തളർത്തുന്നില്ല എന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. രാഷ്ട്രീയമായി പലവിധ അഭിപ്രായങ്ങളാണെങ്കിലും ചൂടിനെക്കുറിച്ച് സ്ഥാനാർത്ഥികൾക്കെല്ലാം പറയാനുള്ളത് ഒരേ അഭിപ്രായമാണ് കേട്ടോ. ചൂട് നല്ല ചൂടാണ്. ഇപ്പം നമുക്ക് ഒരു 24 മണിക്കൂർ നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. നമുക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല ഈ ചൂട് കാലത്ത് ആർക്കും. അയ്യോ നല്ല ചൂടാണ്, അത് നിങ്ങൾ പറഞ്ഞത് ഭയങ്കര ചൂട് തന്നെയാണ്. ചൂടും തണലും ഒന്നും നോക്കാറില്ല, അങ്ങനെയാണ് പോകുന്നത്. ഈ വർഷം പ്രത്യേകിച്ച് വെയിലിന് കാഠിന്യം കൂടുതലാണ്. അപ്പോൾ ചൂടിനെ പ്രതിരോധിക്കാനോ സൺ പ്രൊട്ടക്ഷൻ ക്രീം തേച്ച് അങ്ങ് ഓടുകയാണ്, പിന്നെ ഒന്നും നോക്കില്ല. വല്ലാണ്ട് ടയർഡ് ആവുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. ധാരാളം മോര് കുടിക്കും, വെള്ളം കുടിക്കും, അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് ചെയ്യാറുള്ളത്. ഉള്ളത് പറഞ്ഞാൽ പരസ്യ പ്രചരണം അവസാനിക്കും വരെ ഈ ചൂടും വെയിലും ഒക്കെ സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും ഒക്കെ അനുഭവിച്ചേ മതിയാകുമെന്ന് ചുരുക്കം. വോട്ടിംഗ് പോരുമെങ്കിൽ ഇനിയും എത്ര വേണമെങ്കിലും വെയിൽ കൊള്ളാമെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. ബലാബല പോരാട്ടങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളാകുമ്പോൾ ഇനിയും ഒരുപാട് വെയിൽ കൊള്ളേണ്ടി വരും. വയനാട്ടിൽ നിന്ന് ക്യാമറമാൻ അരുൺ പുതുപ്പാടിക്കൊപ്പം നിഖിൽ പ്രമേഷ്, 24. പശ്ചിമബംഗാളിലും അസമിലും BJP സർക്കാരുണ്ടാക്കുമെന്ന് അമിത്ഷാ. ബംഗാളിൽ 200+ സീറ്റുകളിൽ BJP ജയിക്കും. ഇന്നലെ വോട്ടെടുപ്പ് നടന്ന 30 സീറ്റുകളിൽ 26 സീറ്റുകളും BJP സ്ഥാനാർത്ഥികൾ വിജയിക്കും. ഒരു അക്രമ സംഭവം പോലും ഇല്ലാതെയാണ് ബംഗാളിൽ വോട്ടെടുപ്പ് നടന്നതെന്നും അമിത്ഷാ ഡൽഹിയിൽ പറഞ്ഞു. ബംഗാൾ മേ ഹം
30 में से 26 सीट से ज्यादा भारतीय जनता पार्टी विजयी हो रही है। जहां तक आसाम का सवाल है, 47 में से 37 सीटों से ज्यादा 37 सीटों से ज्यादा भारतीय जनता पार्टी विजय प्राप्त करेगी। इसके साफ संकेत भारतीय जनता पार्टी की चुनावी मशीनरी से हमें मिले हैं। കാലിക്കറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻ 2021 മാനേജ്മെന്റ് ലീഡർഷിപ്പ് ആൻഡ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് ഗോകുലം ഗോപാലൻ അർഹനായി. ശ്രീ ഗോകുലം ഗ്രൂപ്പിന്റെയും ഫ്ലവേഴ്സ് ടിവിയുടെയും ചെയർമാനാണ് ഗോകുലം ഗോപാലൻ. ഓൺലൈനിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറി വി പി ജോയയേസ് ആണ് അവാർഡ് പ്രഖ്യാപിച്ചത്. അടുത്ത മാസം കോഴിക്കോട് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യും. സിപിഐഎം നേതാവ് പ്രബീർ മഹാദോയെ കൊലപ്പെടുത്തിയ കേസിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ചത്രാധർ മഹാദോ അറസ്റ്റ്. എൻഐഎ സംഘമാണ് ചത്രാധർ മഹാദോയെ കൊൽക്കത്തയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് ജില്ലയിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ വ്യാപക തകരാറെന്ന് പരാതി. കോഴിക്കോട് സൌത്ത്, ബാലുശ്ശേരി, കോഴിക്കോട് നോർത്ത്, കൊയിലാണ്ടി എന്നിവിടങ്ങളിലാണ് പരാതികൾ ഉയർന്നത്. മാനന്തവാടിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ജയലക്ഷ്മിയുടെ പര്യടനത്തിനിടെ വെൺമണിയിൽ ഡിവൈഫൈ പ്രവർത്തകർ സംഘർഷമുണ്ടാക്കിയെന്ന് ആരോപണം. പരാജയഭീതി പൂണ്ടവർ അക്രമം അഴിച്ചുവിടുകയാണെന്ന് യു ഡി എഫ്. ഡി എം കെ അധ്യക്ഷൻ എം കെ സ്റ്റാലിനെതിരെ കോടതി ലക്ഷ്യ നടപടിക്ക് അനുമതി തേടിയ ചെന്നൈയിൽ അഭിഭാഷകൻ ഇംഗ്ലീഷ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സുപ്രീംകോടതിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചെന്നാണ് പരാതി. കരിപ്പൂർ മാറത്താവളത്തിൽ വീണ്ടും സ്വർണ്ണവേട്ട. 35 ലക്ഷത്തിലധികം രൂപ വില വരുന്ന 765 ഗ്രാം സ്വർണ്ണ മിശ്രിതം പിടികൂടി. ദുബായിൽ നിന്നുമെത്തിയ താമരശ്ശേരി സ്വദേശി ഹർഷാദിൽ നിന്നാണ് സ്വർണ്ണ മിശ്രിതം പിടികൂടിയത്. ഐ ലീഗ് കിരീടം നേടിയ ഗോകുലം എഫ് സിയുടെ നേട്ടത്തിൽ അഭിമാനം കൊള്ളുകയാണ് മലയാളികളെല്ലാം. മലയാളി താരങ്ങളുടെ നിർണായക പങ്കാണ് ചരിത്ര നേട്ടത്തിൽ ഗോകുലത്തിന് കരുത്തായത്. അലക്സ് ഷാജി മുഹമ്മദ്, റാഷിദ് എമിൽ ബെന്നി എന്നീ വയനാട്ടുകാരുടെ പ്രകടനത്തിൽ അഭിമാനം കൊള്ളുകയാണ് അവരുടെ കുടുംബാംഗങ്ങളും. ഞങ്ങളുടെ പ്രതിനിധി നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ഐ ലീഗ് ഫുട്ബോൾ കിരീടം ഗോകുലം കേരള എഫ് സിയിലൂടെ ഇതാദ്യമായി കേരളത്തിന് സ്വന്തമാകുമ്പോൾ വയനാടിനും അഭിമാനിക്കാൻ ഒരുപാടേറെയുണ്ട്. ഹീറോ ഓഫ് ദ മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ട എമിൽ ബെന്നിയുടെ വീട്ടിലാണിപ്പോൾ നമ്മളുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവിനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ആദ്യം ഉണ്ടാകുന്ന ഒരു ഫീലിംഗ്? എന്താണ്? ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ കളികൾ ഏതാണ്ട് മുഴുവൻ കളികളും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവസാനത്തെ കളിയായപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര സമ്മർദ്ദമായി. ഇത് എന്ത് എങ്ങനെയാകും എങ്ങനെയാകും എന്നുള്ള രീതിയിലുള്ള ഒരു സമ്മർദ്ദമായിരുന്നു. അവസാന ആദ്യത്തെ ഗോള് ട്രാവ് അടിച്ചു കഴിഞ്ഞപ്പോഴും ഞങ്ങളാകെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തിയായിരുന്നു. പിന്നെ ഹാഫ് ടൈം കഴിഞ്ഞ് ആള് കളിയുടെ ഒരു ദിശ മുഴുവൻ മാറി വന്നപ്പോഴത്തേക്കാണ് പിന്നെ ഭയങ്കര ആ ഗോള് വന്നപ്പോൾ എന്താണ് തോന്നിയത്? ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സന്തോഷമായിരുന്നു. അത് വളരെ ഭയങ്കര ഒരു എനിക്കത് ഭയങ്കര സൗന്ദര്യാത്മകമായ രീതിയിലുള്ള ഒരു എന്താ തോന്നിയത് എമിലിന്റെ ആ ഗോള് കണ്ടപ്പോ? അയ്യോ, ഒത്തിരി സന്തോഷം, സന്തോഷം കൊണ്ടുള്ള ഒരു സങ്കടം ഒക്കെ ഉണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു മാച്ചായിരുന്നു. അപ്പോ അതിനെ കുറിച്ച് എന്താണ്? ഐ ലീഗ് ആദ്യമായിട്ട് കേരളത്തിലേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര പ്രധാനമായിട്ട് എൻ്റെ കോച്ചിൻ്റെ ഒരു കോൺഫിഡൻസ് നമുക്ക് ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ടതാണ്. ഒരു അചഞ്ചലനായിട്ട് നിന്ന് തന്നെ കളിനെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ആളുടെ ഒരു കോൺഫിഡൻസ് എടുത്തു പറയേണ്ട. ഇപ്പം എമിലിന് അതിൻ്റെ അകത്തൊരു ചാൻസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞതും റിസർവിലിരുന്ന ഒരാളെ ഒരു കഴിവ് കണ്ടെത്തി ടീമിലേക്ക് കൊണ്ടുവന്നതിൽ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു എനിക്ക് അതെന്ന് തോന്നിയത്. ഇതൊക്കെ പല ടൂർണമെന്റുകളിലും ഒക്കെ പങ്കെടുത്ത് എമിൽ സ്വന്തമാക്കിയതാണ്. ഇതൊന്നുമല്ല, ഇതിനപ്പുറത്ത് ഇനി നാട്ടിലെത്തുന്നതോടുകൂടി എമിൽ ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇനി നാട്ടിലെത്തുന്നതോടുകൂടി ഒരുപാട് ഇത്തരം ഔദ്യോഗിക പരിപാടികളിലും മറ്റുമൊക്കെ പങ്കെടുക്കേണ്ടി വരും. എന്തായാലും ഈ നാടൊന്നടങ്കം കാത്തിരിക്കുകയാണ് ആ ചെറുപ്പക്കാരനെ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അഭിമാനം വാനോളം ഉയർത്തിയ ഒരു ചെറുപ്പക്കാരനാണ് എമിൽ. തീർച്ചയായും ഈ ഒന്നടങ്കം നാട്ടുകാർ അഭിനന്ദിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ വേളയിൽ. ഇപ്പോൾ റാഷിദിന്റെ കുടുംബമാണ് നമ്മളോടൊപ്പം ഉള്ളത്. എന്താണ് ഉമ്മ വിളിച്ചോ അവിടുന്ന്? റാഷി വിളിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ട്. കളിയൊക്കെ നല്ല ഉഷാറായിരുന്നു. പിന്നെ എന്തായാലും ഭയങ്കര ഒരു വിജയമാണ്. ഇതുവരെ 4 കൊല്ലമായി മോനിങ്ങനെ ഇറങ്ങിപ്പോയി കളിക്കാൻ തുടങ്ങിയിട്ട്. എങ്കിലും മോനൊരു ബേജാറും പേടിയൊക്കെ ആയിരുന്നു. എങ്കിലും ഗോളടിച്ചപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം ആയി, ഭയങ്കര സന്തോഷം. റാഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ക്രൈസിസ് കാലഘട്ടമായിരുന്നു, ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എന്താണ് ഇത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തോന്നിയത്? എന്തൊക്കെയാണ്? വളരെ സന്തോഷം തോന്നി. റാഷിക്കാക്ക് ഇതുവരെ കുറേ ഗോൾ ചാൻസസിനൊക്കെ വഴിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഒരു ഗോൾ ഇതുവരെ കാണാൻ പറ്റില്ല റാഷിക്കാക്കൻ്റെ ഇന്ന്. അപ്പോൾ ഒരു ഗോൾ അടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കുടുംബത്തിനൊക്കെ ആണെങ്കിലും ഒരു വിഷമമായിരുന്നു. റാഷിക്ക കുറേ ഗോൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഗോൾ ആയിട്ടില്ലെങ്കിലും നല്ല ഗോൾ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഡിഫൻസിന് സഹായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഗോൾ ഇതുവരെ റഷ്യാൻ്റെ കാലത്ത് കാണാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ അത് ഇന്നലത്തെ ഒരു ഗോൾ, ഇന്നലത്തെ ആ കളിയിൽ ആ ഗോൾ കണ്ടപ്പോൾ വളരെ സന്തോഷമായിരുന്നു. റഷ്യാക്കാരൻ നേരെ ഗോൾ അടിച്ച് ഭയങ്കര സന്തോഷമായി. അവസാനത്തെ മിനിറ്റിൽ ആ ഗോൾ വന്നപ്പോൾ അതുവരെ ഞങ്ങൾക്കൊരു സങ്കടമായിരുന്നു. റഷ്യാക്കാരൻ്റെ നിന്ന് വന്നല്ലോ, കളി കൈയാണല്ലോ, റഷ്യാക്ക് ഗോൾ അടിച്ചില്ലല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് വയനാടിൻ്റെ പ്രിയപ്പെട്ട താരങ്ങളുടെ പ്രതികരണങ്ങളാണ് കണ്ടത്. എമിൽ ബെന്നിയുടെ കുടുംബത്തിൻ്റെ റിയാക്ഷൻ നമ്മൾ കണ്ടു, അതോടൊപ്പം റാഷിദിൻ്റെ കുടുംബവും. കേരളം ഇത്ര വലിയ ഒരു നേട്ടം സ്വന്തമാക്കുമ്പോൾ വയനാടിനും അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ തന്നെയാണ് ഈ രണ്ട് കായിക കലാകാരന്മാരും നൽകുന്നത്. വയനാട്ടിൽ നിന്ന് ക്യാമറമാൻ അരുൺ പുതുപ്പാടിക്കൊപ്പം നിഖിൽ പ്രമേഷ്, 24. 24 ഉണ്ട് പൂർത്തിയാകുന്നു. ഇനി 100 ന്യൂസുമായി കൃഷ്ണ ചെറിയാനെത്തും.